പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടതിൽ ദുരൂഹതയും ഏറെയാണ്. ഒപ്പമുണ്ടായിരുന്ന മറ്റു 2 ഹെലികോപ്റ്ററുകൾ സുരക്ഷിതമായി തിരിച്ചെത്തുകയും പ്രസിഡന്റ് സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ മാത്രം അപകടത്തിൽപ്പെടുകയും ചെയ്തതാണ് ദുരൂഹത ഉയരാൻ കാരണമായിരിക്കുന്നത്. ഇത് സംബന്ധമായി വിശദമായ അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. വിവിധ ഇറാൻ ഏജൻസികൾക്ക് പിന്നാലെ റഷ്യയുടെ ഫോറിൻ ഇന്റലിജൻസ് സർവീസിലെയും ഫെഡറൽ സെക്യൂരിറ്റി സർവീസിലെയും ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിലും അന്വേഷണം നടക്കുന്നുണ്ട്. ഹെലികോപ്റ്റർ കാണാതായപ്പോൾ തന്നെ റഷ്യ തിരച്ചിലിനായി അയച്ച വിദഗ്ധ സംഘത്തിൽ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെട്ടിരുന്നു. ഇവർ ഹെലികോപ്റ്റർ അവശിഷ്ടങ്ങൾ കിടന്ന സ്ഥലവും പരിസരവും ഉൾപ്പെടെ വിശദമായി തന്നെ പരിശോധിച്ചു വരികയാണ്. ഇതിനു പുറമെ റഷ്യൻ ടെക്നോളജിയുടെ പൂർണ്ണ സഹായം കൂടി ലഭിക്കുന്നതോടെ ഹെലികോപ്റ്റർ തകർന്നതിന് പിന്നിലെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ കഴിയുമെന്നാണ് ഇറാൻ കരുതുന്നത്. ഇറാന്റെ പരമോന്നത നേതാവിന്റെ പിൻഗാമിയാകാനിരുന്ന ഇബ്രാഹിം റൈസിയുടെ മരണം ഇറാനെ സംബന്ധിച്ച് വലിയ നഷ്ടമാണ്. ഇബ്രാഹിം റൈസിയുടെ പിൻഗാമിയായി പ്രസിഡന്റ് ആകാൻ ഏറെ സാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്ന വിദേശകാര്യമന്ത്രി അമീർ അബ്ദുല്ലാഹിയാനിയും ഈ അപകടത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കടുത്ത അമേരിക്കൻ ഇസ്രായേൽ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന ഈ 2 നേതാക്കളുടെയും അപ്രതീക്ഷിത വിയോഗം ലോകരാജ്യങ്ങളെയും അമ്പരപ്പിച്ചിട്ടുണ്ട്. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും കഴിഞ്ഞകാല ചെയ്തികൾ പരിശോധിക്കുമ്പോൾ ഇത് കേവലം ഒരു അപകടം മാത്രമാണെന്ന് ഉറപ്പിച്ചു പറയാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഇറാന്റെ ഉന്നത സൈനിക മേധാവി ഖാസിം സുലൈമാനിയെ ഇറാഖിൽ വെച്ച് ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് അമേരിക്ക വധിച്ചിരുന്നത്. ഡ്രോൺ ഉപയോഗിച്ചാണ് ഇത്തരമൊരു ആക്രമണം അമേരിക്ക നടത്തിയിരുന്നത്. നിലവിൽ ഇറാന്റെ പ്രധാന ശത്രുക്കൾ അമേരിക്കയും ഇസ്രയേലുമാണ്. ഈ രാജ്യങ്ങളുമായുള്ള ബന്ധം കൂടുതൽ വഷളായ ഘട്ടത്തിലാണ് ഇറാൻ പ്രസിഡന്റിന് അപ്രതീക്ഷിത അപകടവും സംഭവിച്ചിരിക്കുന്നത്. മുൻകാലങ്ങളിൽ നിന്നും വിഭിന്നമായി ഇറാൻ കൂടുതൽ കരുത്താർജിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണിത്. അമേരിക്കൻ ഉപരോധം നിലനിൽക്കുമ്പോൾ തന്നെ നയതന്ത്ര രംഗത്തും ഏറെ മുന്നോട്ട് പോകാൻ ഇറാന് സാധിച്ചിട്ടുണ്ട്. റഷ്യയുമായും ചൈനയുമായും സഹകരണം ശക്തമാക്കിയ ഇറാൻ ഇന്ത്യയുമായും വളരെ അടുത്ത ബന്ധമാണ് പുലർത്തുന്നത്. ഇറാന്റെ തന്ത്രപ്രധാനമായ ചബഹാർ തുറമുഖം ഇന്ത്യക്ക് വിട്ടു നൽകുന്ന ദീർഘകാല കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചത് അടുത്തിടെയാണ്. ഉപരോധം നേരിടേണ്ടി വരുമെന്ന അമേരിക്കൻ മുന്നറിയിപ്പ് തള്ളിക്കളഞ്ഞാണ് ഈ കരാറിൽ ഇന്ത്യ ഒപ്പിട്ടിരിക്കുന്നത്. ഒമാൻ ഉൾക്കടലിന്റെ അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന ചബഹാർ തുറമുഖം അഫ്ഗാനിസ്ഥാനുമായും മധ്യേഷ്യയുമായുള്ള വ്യാപാരത്തിനായി ഇന്ത്യക്ക് മുന്നിലുള്ള ഒരു ബദൽ മാർഗമാണ്. ഇതാകട്ടെ പാകിസ്ഥാനെ സംബന്ധിച്ച് വലിയ തിരിച്ചടി കൂടിയാണ്. ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം ഇറാന്റെ ഭാഗത്തു നിന്നും നേതൃത്വം നൽകിയ പ്രസിഡന്റും വിദേശകാര്യ മന്ത്രിയുമാണ് ഇപ്പോൾ ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇറാനെ ശത്രുവായി കണ്ടിരുന്ന സൗദി അറേബ്യ പോലും പഴയ നിലപാട് തിരുത്തി ഇറാനുമായി സഹകരണത്തിന്റെ പാതയിലാണ് നിലവിൽ മുന്നോട്ട് പോകുന്നത്. ഈ മാറ്റത്തിനെല്ലാം മുൻകൈയെടുത്തതും കൊല്ലപ്പെട്ട ഇറാൻ പ്രസിഡന്റ് തന്നെയാണ്. ഇതൊന്നും തന്നെ അമേരിക്കക്ക് രസിച്ചിട്ടില്ലെന്നതാണ് യാഥാർത്ഥ്യം. അമേരിക്കയും ഇസ്രായേലും ഒരേ തൂവൽ പക്ഷികളായതിനാൽ ഇരു രാജ്യങ്ങളുടെയും ടാർഗറ്റും ഇറാനാണ്. ഇറാൻ പിന്തുണയ്ക്കുന്ന ചാവേർ സംഘങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തിയാർജിക്കുന്നതിന് ഒരു പ്രധാന കാരണം പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ നേരിട്ടുള്ള ഇടപെടലിനെ തുടർന്നാണെന്നാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾ കരുതുന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യൻ അനുകൂല നിലപാട് ഇറാൻ സ്വീകരിച്ചതും അമേരിക്കയെ പ്രകോപിപ്പിച്ച നടപടിയാണ്. അമേരിക്കയുടെ ആധുനിക ആയുധങ്ങളെയാണ് ഉക്രൈനിൽ വെച്ച് ഇറാന്റെ കുഞ്ഞൻ ഡ്രോണുകൾ തകർത്ത് തരിപ്പണമാക്കിയിരുന്നത്. ഏറ്റവും ഒടുവിൽ ഇറാൻ നൽകിയ ആയുധ കരുത്തിൽ ഹമാസ് ഇസ്രയേലിൽ ആക്രമണം നടത്തിയതും അമേരിക്കൻ ചേരിയെ പ്രകോപിപ്പിച്ച ഘടകമാണ്. ഇതിന് തിരിച്ചടിയായി സിറിയയിലെ ഇറാന്റെ എംബസിയാണ് ഇസ്രയേൽ ആക്രമിച്ചിരുന്നത്. തുടർന്ന് ഇസ്രയേലിലേക്ക് ഇറാന്റെ മിസൈൽ ആക്രമണവും വൻതോതിൽ അരങ്ങേറുകയുണ്ടായി. ഈ ഘട്ടത്തിലാണ് ഇറാന്റെ ആണവ നയം പുനഃപരിശോധിക്കേണ്ടി വരുമെന്ന് ഇറാൻ പ്രസിഡന്റ് മുന്നറിയിപ്പ് നൽകിയിരുന്നത്. അമേരിക്കയെയും ഇസ്രയേലിനെയും ശരിക്കും ഞെട്ടിച്ച പ്രതികരണമായിരുന്നു അത്. ഇറാൻ ഒരു ആണവ ശക്തിയാകുന്നതിനെ ഏറ്റവും അധികം ഭയപ്പെടുന്നതും ഈ രാജ്യങ്ങൾ തന്നെയാണ്. ആണവ ശക്തിയാകുന്നതിന്റെ അവസാന ഘട്ടത്തിലായ ഇറാൻ ഇതിനകം തന്നെ ആണവായുധങ്ങൾ വികസിപ്പിച്ചു കഴിഞ്ഞതായും അമേരിക്ക സംശയിക്കുന്നുണ്ട്. ഇറാനെ നേരിട്ട് ആക്രമിച്ചാൽ റഷ്യ ഉൾപ്പെടെ ഇടപെടുമെന്ന ഭയമുള്ളതിനാൽ മാത്രമാണ് അവർ ആക്രമിക്കാതിരുന്നത്. പൂർണ്ണമായും ഇറാൻ ആണവ ശക്തിയായി മാറിക്കഴിഞ്ഞാൽ പിന്നൊരിക്കലും ആ രാജ്യത്തെ കടന്നാക്രമിക്കാൻ അമേരിക്കൻ ചേരിക്ക് സാധിക്കുകയില്ല. ഇറാൻ ആണവ ശക്തിയാകണമെന്ന് ഏറ്റവും അധികം ആഗ്രഹിക്കുന്നതും അതിനുവേണ്ടി ചുക്കാൻ പിടിക്കുന്നതും ആ രാജ്യത്തിന്റെ പ്രസിഡന്റ് തന്നെയാണ്. ഇത് ഏറ്റവും നന്നായി അറിയാവുന്നതാകട്ടെ അമേരിക്കയ്ക്കും ഇസ്രയേലിനുമാണ്. അമേരിക്കയുടെ CIA-ക്കും ഇസ്രയേലിന്റെ മൊസാദിനും മറ്റു രാജ്യങ്ങളിൽ കടന്നുകയറി ഉന്നതരെ വധിച്ച വലിയ ചരിത്രമാണുള്ളത്. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ ഇറാൻ പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയും ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടു എന്ന വാർത്തയെ ഒരിക്കലും വെറും അപകടമായി മാത്രം വിലയിരുത്താൻ സാധിക്കുകയില്ല. എല്ലാ തരത്തിലുള്ള അന്വേഷണങ്ങളും തീർച്ചയായും നടക്കേണ്ടതുണ്ട്. പ്രാഥമിക നിഗമനം അപകടമാണെന്നാണെങ്കിലും എല്ലാ സാധ്യതയും പരിശോധിക്കാനാണ് ഇറാനും റഷ്യയും തീരുമാനിച്ചിരിക്കുന്നത്.
എന്തെങ്കിലും ചതി അണിയറയിൽ നടന്നിട്ടുണ്ടെങ്കിൽ ലോകം കണ്ട ഏറ്റവും വലിയ പ്രത്യാഘാതത്തിന് തന്നെയാണ് അത് വഴിവെക്കുക. അതാകട്ടെ വ്യക്തവുമാണ്. പ്രസിഡന്റ് മരിച്ചതുകൊണ്ട് ഇറാന്റെ ഒരു നിലപാടിലും മാറ്റമുണ്ടാകാൻ പോകുന്നില്ല. ഇതിനകം തന്നെ ഇറാൻ ഭരണകൂടം അത് പരസ്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇറാൻ പ്രസിഡന്റിന്റെയും സംഘത്തിന്റെയും യാത്ര മുൻകൂട്ടി പ്രഖ്യാപിക്കപ്പെട്ടതായതിനാൽ ഹെലികോപ്റ്റർ ഏതെങ്കിലും ശക്തികൾ അപകടപ്പെടുത്തിയതാണോ എന്ന സംശയം റഷ്യൻ ഏജൻസികൾക്കുൾപ്പെടെയുണ്ട്. പ്രസിഡന്റിന്റെ ഹെലികോപ്റ്ററിനൊപ്പം സഞ്ചരിച്ച് സുരക്ഷിതമായി തിരിച്ചെത്തിയ മറ്റു 2 ഹെലികോപ്റ്ററുകളിൽ സഞ്ചരിച്ചവരെയും ഇറാന്റെ അന്വേഷണ ഏജൻസികൾ ചോദ്യം ചെയ്തു വരികയാണ്. പ്രതികൂല കാലാവസ്ഥയിൽ പ്രസിഡന്റിന്റെ ഹെലികോപ്റ്ററിന് മാത്രം അപകടം നേരിട്ട പശ്ചാത്തലത്തിൽ ഇവർ നൽകുന്ന മൊഴിയും ഏറെ നിർണായകമാണ്. തകർന്ന ഹെലികോപ്റ്ററും ഒപ്പം സഞ്ചരിച്ചവയും അമേരിക്കൻ നിർമ്മിത ഹെലികോപ്റ്ററുകളായിരുന്നു എന്ന വിവരവും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.